ബിബി ഒന്ന് വന്നേ, ഇതൊന്ന് ടേസ്റ്റ് നോക്കിയേ. ആ വാ നോക്കിയേ. എങ്ങനെയുണ്ട്? ഫുള്ളെടുക്കല്ലേ, ടേസ്റ്റ് നോക്കാനേ വിളിച്ചുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിഭവം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നല്ല നാടൻ സ്റ്റൈലിൽ കക്ക വരട്ടിയത്, തൃശ്ശൂർ സ്റ്റൈലിൽ കക്ക വരട്ടിയതാണ് ഇന്ന് ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോണ സ്പെഷ്യൽ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളുടെ ഞങ്ങൾ മൊഹമ്മയിൽ പോയപ്പോൾ 1/2 കിലോ കക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വേമ്പനാട്ട് കായലിലത്തെ കക്കയാണ് കേട്ടോ തന്നേക്കണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഒരു അരമണിക്കൂർ വിനാഗിരിയിൽ ഇട്ട് വെച്ച കക്കയാണ് മണം പോവാനായിട്ട്. അത് കഴുകിയെടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്താണ്. അപ്പോൾ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ മറ്റൊരു ചെളിയൊക്കെ പോകാനായിട്ട് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഈ ഒരു മിക്സ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ ഈ വെള്ളം ഉണ്ടല്ലോ അത് നമ്മൾ ഊറ്റിക്കളയാണ്. ഊറ്റിക്കളഞ്ഞിട്ട് ഞാൻ 2ാമത്തെ ട്രിപ്പും ഇതേപോലെ വെള്ളം ചേർത്ത് ഒന്നും കൂടി വേവിച്ചെടുത്തു. ഇനി ഒരു 3ാമത്തെ ട്രിപ്പ് ഞാൻ പാനിലേക്ക് കക്കിയെടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. വെള്ളം വറ്റിച്ചെടുത്ത് ഒരു 75% വെന്ത് വന്നിട്ടുണ്ട് കക്ക ഈ സമയത്ത്. അപ്പോൾ നമ്മൾ വിനാഗിരിയിലിട്ടും ഉപ്പ് ചേർത്തൊക്കെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ അതിലത്തെ വിഷാംശമൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു പാനിൽ 5-6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരകവും ആഡ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് ചൂടാക്കുമ്പോൾ ഇതിൽ കളർ വ്യത്യാസം വരും. ആ സമയത്ത് നല്ല സ്മെല്ലും വരും. അപ്പോൾ നമ്മൾ ഇത് മാറ്റി വെച്ച് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ തന്നെ നല്ല മണം വന്നിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ചു. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കണത്. ആ വെളിച്ചെണ്ണയെ ചൂടായിട്ട് വരുമ്പോൾ ഒരു കപ്പ് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇപ്പോൾ ആഡ് ചെയ്തേക്കണേ. അപ്പോൾ ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു മണം, അല്ലെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവറാണ് വരാം ഈ സമയത്ത്. എനിക്ക് തന്നെ ഈ ഒരു സ്മെല്ല് സഹിക്കാൻ പറ്റണില്ല. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നടുകീറിയത് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം. ഒന്നാമത് നല്ല സ്പൈസി ആയിരിക്കും. കുരുമുളകും ചില്ലി പൗഡറൊക്കെ നമ്മൾ വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 5-6 വേപ്പിലയും കൂടി ആഡ് ചെയ്യാണ്. ഇപ്പോൾ തന്നെ നല്ല മണം കേട്ടോ വരുന്നത്. ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ പച്ചക്കുത്ത് പോകുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ആഡ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ഫ്ലേവറാണ്. അതുപോലെ തന്നെ നല്ലൊരു കളർ കിട്ടും. ഈ നാളികേരം കുത്തിനൊക്കെ ഒരു സ്പെഷ്യൽ കളർ കിട്ടും. ഏകദേശം പച്ചക്കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നമ്മുടെ സവാള അരിഞ്ഞത് ചേർക്കാണ്. ഏകദേശം 3 മീഡിയം വലുപ്പമുള്ള സവാള നീളത്തിൽ അരിഞ്ഞതാണ് ഞാൻ ആഡ് ചെയ്തേക്കണേ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനോടൊപ്പം കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. നമ്മൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ മസാലക്കൂട്ടൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സാക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സമയത്താണ് ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നത്. ഞാൻ ഈ സമയത്ത് തക്കാളി ആഡ് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അതാണ് മുൻപേ ആഡ് ചെയ്യാഞ്ഞ്. ഇനി ഇതൊന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും നമുക്ക്
നോക്കാം. ഇത് നന്നായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച നമ്മുടെ വറ്റൽമുളകും പെരിഞ്ജീരകത്തിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. നമുക്ക് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ നോക്കിയൊന്ന് നല്ല കളർ തന്നെ ഈ സമയത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കക്കിറച്ചി, വേവിച്ച് വെച്ച കക്കിറച്ചി ആഡ് ചെയ്യാം. ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാൻ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് അടച്ചു വെച്ചിട്ട് കാണിച്ചു തരാം ഞാൻ. ഇപ്പം നമ്മുടെ ഏകദേശം ആയിട്ടുണ്ടാവും. കണ്ടോ, കളറ് നന്നായി വരട്ടി വന്നിട്ടുണ്ട്. നല്ല കളറും വന്നിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണേ. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. താങ്ക് യു.